നിങ്ങളൊരു ഷോപ്പിൽ നിന്ന് സ്നിക്കേഴ്സിൻ്റെ കേസർ പിസ്ത അല്ലേട്ടാ അതിൻ്റെ വീഡിയോ ഞങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ കുഞ്ഞുങ്ങൾ 2-3 ദിവസമൊക്കെ മോശം പോവാതിരിക്കാം, 3-4-5 ദിവസമൊക്കെ മോശം പോവാതിരിക്കാം. പക്ഷെ ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു ഡാനീസ് ഡേയ്സ്. ഞാൻ അശ്വതി, വീഡിയോ എടുക്കുന്നത് എൻ്റെ ഹസ്ബൻഡ് ഡാനി. അപ്പോൾ ഇങ്ങനെ ഒരു ഫേസ് ടു ഫേസ് വീഡിയോ ചെയ്തിട്ട് കുറച്ച് നാളായില്ലേ. ഒന്നാമത്തെ കാര്യം കുഞ്ഞാവ ഉണ്ടായതുകൊണ്ട് ടൈം കിട്ടുന്നില്ല. അവള് ഇച്ചിരി നല്ലോണം കരച്ചിലുള്ള കൂട്ടത്തിലാണ് കേട്ടോ. ഈ വീഡിയോയിലെ കണ്ടന്റ് എന്ന് പറയുന്നത് ബർപ്പിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന കവിട്ടലുണ്ടല്ലോ, എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു അത്. അവളൊരു കവിട്ടൽ കാരണം ഞാൻ ഏകദേശം ഒരു 4 ഡോക്ടേഴ്സിനെങ്കിലും കാണിച്ചു. അപ്പം എനിക്കുള്ള അതേ ടെൻഷൻ പുതിയതായിട്ടുള്ള അമ്മമാർക്ക്, ഡെലിവറി കഴിഞ്ഞ അമ്മമാർക്ക് ഉണ്ടാവുന്ന ഒരുപാട് ടെൻഷൻസിൽ ഒരെണ്ണമാണ് ഈ ഗ്യാസ് പോകാത്തതും പിന്നെ ഗ്യാസ് പോകുമ്പോഴുള്ള ഒരു കവിട്ടലും. തംബ്നെയിലിൽ തന്നെ അങ്ങനെ ഒരു ഫോട്ടോ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഗ്യാസ് പോകുന്നതിൻ്റെ കൂട്ടത്തിൽ അവൾക്കിങ്ങനെ കവിട്ടലും വരും. അപ്പോൾ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ച് കാര്യങ്ങളിൽ ഞാൻ കുറേ കാര്യങ്ങൾക്ക് ടെൻഷൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അതെന്തൊക്കെയാണ് കാരണങ്ങൾ, ഞാൻ മനസ്സിലാക്കിയത് എന്തൊക്കെയാണ് എന്നുള്ള കാര്യമാണ് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. തുടക്കത്തിലെ ഒരുപാട് കവിട്ടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു തവണ ഫീഡ് ചെയ്യുമ്പോൾ തന്നെ അവളൊരു 3-4 വട്ടം കവിട്ടുമായിരുന്നു. ഇങ്ങനെ കവിട്ടുന്നത് എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടാക്കിയതിൻ്റെ ഇതായിട്ട് രാത്രി 2 മണിക്ക് വരെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. ചില സമയത്ത് അവൾ നല്ലോണം ഛർദിലായിട്ട് തന്നെ ഇങ്ങനെ നമ്മൾ ഛർദിക്കുന്ന കണക്ക് തന്നെ ഛർദിക്കും, ചിലപ്പം അല്ലാതെ കവിട്ടിക്കളയും. അന്ന് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്ത് അവൾ നന്നായിട്ട് നമ്മൾ ഛർദിക്കുന്ന കണക്ക് തന്നെ ഛർദിക്കുമായിരുന്നു. അങ്ങനെയാണ് അന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. പക്ഷേ ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പോഴത്തേക്ക് അവൾക്ക് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. അവിടെ ഒരു കുഴപ്പമില്ല. ഞങ്ങൾ അവിടെ കുറച്ച് നേരം NICUവിൽ കിടത്തിയിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ തിരിച്ചു വന്നു. അല്ലാതെ അവൾക്ക് ഒരു പ്രശ്നങ്ങളോ അങ്ങനെ ഒരു കാര്യങ്ങളും ഇല്ലായിരുന്നു, തിരിച്ചു വന്നു. പക്ഷേ ഇത് കണ്ടിന്യൂസ് ആവും തോറും കുഞ്ഞിന് കുഴപ്പമില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും വേറൊരു ഡോക്ടറിനെ അവിടെ ഹോസ്പിറ്റലിൽ പോയിട്ട് എനിക്ക് സമാധാനം ഇല്ലാത്തതിൻ്റെ പേരിൽ ഞാനും ഏട്ടനും അമ്മയും കൂടെ വേറൊരു ഡോക്ടറിനെ കാണിക്കാൻ പോയി. നല്ലൊരു പീഡിയാട്രീഷ്യനാണ്, അവർ നല്ല ഫേമസ് ആയിട്ടുള്ള പീഡിയാട്രീഷ്യനാണ്. അപ്പം അവരെ കാണിക്കാൻ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയപ്പോഴത്തേക്കും കുഞ്ഞിന് ആവശ്യത്തിന് വെയിറ്റ് ഉണ്ട്. അപ്പോൾ വെയിറ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം കുഞ്ഞിന് മോഷൻ പോകുന്നുണ്ടോ. മോഷൻ എന്ന് പറഞ്ഞാൽ 2-3 ദിവസമൊക്കെ മോശം പോവാതിരിക്കാം, 3-4-5 ദിവസമൊക്കെ മോശം പോവാതിരിക്കാം. പക്ഷേ യൂറിൻ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കിയാൽ മതി. അതുപോലെ തന്നെ കവിട്ടുന്നത് നോർമലാണ്. പിന്നെ ഒരുപാട് കവിട്ടുന്നതിന് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ ഫീഡിങ്. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഡോക്ടേഴ്സ് പറയുന്നതാണ് 2 മണിക്കൂർ, മിനിമം 2 മണിക്കൂർ ഇടവിട്ട്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും, പക്ഷേ എനിക്കറിയാവുന്ന കാര്യമായിരുന്നു. പക്ഷെ എന്നിട്ടും എനിക്ക് ടെൻഷനായിരുന്നു. അതുകൊണ്ട് ടെൻഷൻ ഒന്നും വേണ്ട, 2 മണിക്കൂർ ഇടവിട്ടാൽ മാത്രമേ കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞുങ്ങൾ കരയുമ്പം പാല് കൊടുക്കുമല്ലോ, പാല് കൊടുത്തിട്ട് വീണ്ടും കുഞ്ഞുങ്ങൾ കരയുമ്പോൾ നമ്മൾ എന്തോ വിചാരിക്കും, കുഞ്ഞുങ്ങളെ വിശന്നിട്ടാണ് കരയുന്നതെന്ന്. ഒരിക്കലും കുഞ്ഞുങ്ങളെ വിശന്നിട്ടല്ല കരയുന്നത്. അവർക്ക് ഇങ്ങനെ ഫീഡിങ് കൂടുതലായിട്ട് അവർക്ക് ഈ അത് തികട്ടി വരാനുള്ള ഈ കുഞ്ഞുങ്ങളുടെ ഫങ്ഷൻസ് ഒന്നും ഇതുവരെ ഒരു ന്യൂ ബോൺ ബേബിക്ക് അവരുടെ ഉള്ളിലെ ഫങ്ഷൻസ് ഒന്നും പെട്ടെന്ന് റെഡി ആവത്തില്ലല്ലോ. അപ്പോൾ അവർക്ക് സ്വന്തമായിട്ട് ഏമ്പക്കം പോകാൻ പറ്റില്ല. അവർക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ ഛർദ്ദിച്ച് അങ്ങനെ വിമ്മിഷ്ടപ്പെട്ട് നമ്മൾ ഛർദ്ദിക്കുന്ന കണക്കൊന്നും നമ്മുടെ രീതിയിലൊന്നും അവർക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ വരുമ്പോഴും അവർക്ക് എന്താ അറിയുക, അവർക്ക് കരയാനേ അറിയുള്ളൂ. അപ്പോൾ അവർ കരയും. ഈ ഇത് ഓവർ ഫീഡ് ആയത് തികട്ടി വരാനുള്ള വിമ്മിഷ്ടവും ബുദ്ധിമുട്ടുമാണ് അവർ കാണിക്കുന്നത്. അത്രയ്ക്ക് നമ്മളിപ്പോൾ ഒരു കുടത്തിൽ നമ്മൾ കൊള്ളുന്നതിനേയും കാട്ടി കൂടുതൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് ഇങ്ങനെ
കവിഞ്ഞൊഴുകില്ലേ, അത് തന്നെയാണ് കുഞ്ഞുങ്ങൾക്ക് ഓവർ ഫീഡ് ചെയ്യുമ്പോഴും സംഭവിക്കുന്നത്. വേറെ ഉള്ള റീസൺ എന്ന് പറഞ്ഞാൽ റിഫ്ലക്സ് ഡിസീസ് എന്ന് പറയാം. അതൊരു ഡിസീസായിട്ടൊന്നും നമുക്ക് പറയാൻ ഇല്ല. അന്നനാളത്തിൽ നിന്ന് കുഞ്ഞുങ്ങളുടെ വയറിലോട്ട് പോകാനായിട്ട് ഒരു വാൽവ് ഉണ്ട്. അപ്പം കുഞ്ഞുങ്ങൾക്ക് ഇപ്പം അതൊന്നും കറക്റ്റായിട്ട് ഫങ്ഷനിങ് ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ആ വാൽവ് കറക്റ്റായിട്ട് അടയോ തുറക്കുക അങ്ങനെ ഒരു ഫങ്ഷൻ ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഒരു റീസൺ ഇതിങ്ങനെ തികട്ടി വരുന്നതിന്. അപ്പോൾ ഈ പിന്നീട് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഫീഡ് ചെയ്തിട്ട് കുഞ്ഞുങ്ങളുടെ ബുദ്ധിമുട്ട് ഇങ്ങനെ തികട്ടി വരുന്നത് അവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ചരിച്ച് കുഞ്ഞുങ്ങളെ കിടത്തും. ഞാൻ കമത്തി കിടത്താറുണ്ട് മോളെ, അതുപോലെ തന്നെ ചരിച്ച് കിടത്താറുണ്ട്. പക്ഷെ അവളുടെ ഒരു കംഫർട്ടിന് വേണ്ടിയിട്ട് ഞാൻ കുറേ നേരമൊക്കെ ചരിച്ച് കിടത്തുകയും കമത്തി കിടത്തുകയൊക്കെ ചെയ്യും കേട്ടോ. ഒരിക്കലും നമ്മൾ അത് ചെയ്യാൻ പാടില്ല. ഒരു മിനിമം ടൈമുണ്ട്. ഒരു 10 to 15 മിനിറ്റ്സ് മാത്രമേ കുഞ്ഞുങ്ങളെ കമത്തിയോ ചരിച്ചോ കിടത്താൻ പാടുള്ളൂ. കാരണം അതിന് SIDA എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ കുഞ്ഞുങ്ങൾ അത് നിങ്ങൾ ഒരുപാട് ടെൻഷനായിട്ട് ഒന്നും കേൾക്കണ്ട. ഇതൊരു റെയർ കേസാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഒരുപാട് നേരം ഇങ്ങനെ കമത്തിയും ചരിച്ചും കിടത്തുമ്പോഴത്തേക്കും അവർ അതെനിക്ക് പറയാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ കിടത്തുന്നത് കുഞ്ഞിൻ്റെ ജീവൻ ആപത്താണ് കേട്ടോ. അത് എനിക്ക് മുമ്പ് അറിയത്തില്ലായിരുന്നു. ഞാൻ അറിഞ്ഞതാണ് അതിനെക്കുറിച്ചിട്ട്. കാരണം അവർക്ക് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടോ എന്തെങ്കിലും അതിന് കറക്റ്റായിട്ട് റീസൺ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലെന്നുള്ളതാണ് സത്യം. നമ്മൾ ഒരുപാട് നേരം കുഞ്ഞുങ്ങളെ ചരിച്ച് കിടത്തുകയും കമത്തി കിടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത് നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരുപാട് നേരം നമ്മൾ കുഞ്ഞാവേനെ കമത്തി കിടത്തുകയും ചരിച്ച് കിടത്തുകയും ചെയ്യരുത്. പക്ഷെ അങ്ങനെ ഒന്നും ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു റെയർ കേസ് മാത്രമാണ്. എല്ലാ കുഞ്ഞുങ്ങൾക്കും അങ്ങനെ ഉണ്ടാവണമെന്നില്ല, അങ്ങനെ ഉണ്ടാവാതിരിക്കണം എന്നുമില്ല. ബർപ്പിങ്ങിൻ്റെ കാര്യമുണ്ടല്ലോ, ബർപ്പിങ് നമ്മൾ പാല് ഫീഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിനൊരു 2-3 സെക്കൻഡ് അങ്ങനെ കിടത്തണം. ഫീഡ് ചെയ്ത് അങ്ങനെ കിടത്തിയിട്ട് കുഞ്ഞിനെ എടുത്ത് തോളിലോ അല്ലെങ്കിൽ നമ്മുടെ തുടയുണ്ടല്ലോ തൈസിലോ ഇങ്ങനെ കമത്തി കിടത്തിയിട്ട് ഒരുപാട് തട്ടിവിടേണ്ട ആവശ്യമില്ല. ഇപ്പം മോക്കാണെങ്കിൽ ഞാൻ ഇങ്ങനെ കമത്തി കൊടുത്ത് ചെറുതായിട്ടൊന്ന് വയറിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ മോക്ക് ഗ്യാസ് പോവും. അതുപോലെ തന്നെ തോളത്താണെങ്കിൽ വയറ് നല്ലോണം ഇവിടെ ഇങ്ങനെ അമുങ്ങുന്ന രീതി, അതൊന്നും പറയേണ്ട ആവശ്യമില്ല. പക്ഷെ എന്ന് വെച്ചാൽ എൻ്റെ തന്നെ ഒരു റിലേറ്റീവ് ഇങ്ങനെ ബർപ്പിങ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അവർക്ക് പേടിയാണ് കുഞ്ഞിനെ ഒരുപാട് അങ്ങോട്ട് കമത്തി കിടത്താൻ. പക്ഷെ വയറിവിടെ നന്നായിട്ട് പ്രസ് ചെയ്ത് തന്നെ കിടക്കണം. പ്രസ് ചെയ്ത് കിടത്തി നല്ലോണം തട്ടി വീഴണമെന്നില്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏമ്പക്കം പോകും. അത് കഴിഞ്ഞ് ഏമ്പക്കം വിട്ടതിന് ശേഷം തന്നെ ഉടനെ എടുത്ത് നമ്മൾ കുഞ്ഞിനെ കിടത്തരുത്. ഒരു 10 മിനിറ്റ് കുഞ്ഞിനെ ഇങ്ങനെ തന്നെ ഹോൾഡ് ചെയ്തിട്ട് കുറച്ച് നേരം നടക്കുകയോ കുറച്ച് നേരം നമ്മളിങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് നടക്കുകയോ ഒരു 10 മിനിറ്റ് കുഞ്ഞിനെ അങ്ങനെ തന്നെ ഹോൾഡ് ചെയ്തതിന് ശേഷം കിടത്തുക. അപ്പോഴത്തേക്കും കവിട്ടലിൽ ഒരു കുറവ് കാണും. അതുപോലെ തന്നെ കുഞ്ഞിനെ കിടത്തുമ്പോൾ, ഇതെല്ലാം എനിക്ക് ഡോക്ടർ പറഞ്ഞു തന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ കുഞ്ഞിനെ കിടത്തുമ്പോൾ നമ്മുടെ ഈ നടുവിന് മുകളിലോട്ടുള്ള പോർഷൻ ഒരു 30 ഡിഗ്രിയൊക്കെ ഒന്ന് ബെഡ്ഷീറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ഒന്ന് പൊക്കി കിടത്തി കഴിഞ്ഞാൽ അപ്പോഴും കവിട്ടലിന് ഒരു റിലാക്സ് അവർക്ക് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഗ്യാസിൻ്റെ കാര്യം, ഈ നമ്മൾ വയറ്റിൽ കുഞ്ഞുങ്ങൾക്ക് ഇച്ചിരി ക്ലോക്ക് വൈസിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നതും കാലിങ്ങനെ പൊക്കി, ഇതൊക്കെ നിങ്ങൾ വീഡിയോസിലൊക്കെ സെർച്ച് ചെയ്ത് കാണുമെന്ന് എനിക്കറിയാം. ഇങ്ങനെ കയ്യിലൊക്കെ ചെയ്ത് കൊടുക്കുന്നത് അവർക്ക് നല്ല സന്തോഷമായിരിക്കും. അവരുടെ കയ്യിൽ ഇങ്ങനെ ഒന്ന് ക്ലോക്ക് വൈസിലൊക്കെ തടവി കൊടുക്കുന്നത് നല്ല ഉറക്കം കിട്ടാനൊക്കെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ പിന്നീട് എനിക്ക് പറയാനുള്ളത്, ഞാൻ കുഞ്ഞാവയ്ക്ക് ഈ വൈറ്റമിൻ ഡി കൊടുക്കുന്നതിനോടൊപ്പം തന്നെ കാർമിസൈഡും കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ അവളുടെ ഗ്യാസ് ഇങ്ങനെ ഒരുപാടായതുകൊണ്ട് പിന്നെ ഇവിടെ എല്ലാവരും പറയുന്നതായിരുന്നു ഗ്രേപ്പ് വാട്ടർ അങ്ങനൊരു ഉണ്ടല്ലോ, അങ്ങനൊരു മരുന്നില്ലേ, അത് കൊടുക്കാൻ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്കും കാർമിസൈഡാണ് പ്രിഫർ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ കാർമിസൈഡ് കുഞ്ഞുവാവയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ 3 നേരം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് വെയിറ്റ് അനുസരിച്ചും കൊടുക്കുന്നതുണ്ട്, അല്ലാതെ ഓപ്ഷണലാണ്. വെയിറ്റ് അനുസരിച്ച് കൊടുക്കുന്നതും ഡോക്ടർ പറഞ്ഞായിരുന്നു. അല്ലാതെ അതിൻ്റെ ബോക്സിൽ തന്നെ അവർ എഴുതിയിട്ടുണ്ട്.
കാർമിസൈഡ് ബേബി ഡ്രോപ്സ് തന്നെ നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ മേടിക്കാൻ കിട്ടും കേട്ടോ. അതാണ് കൊടുക്കാനുള്ളത്. വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ആക്ച്വലി അതുകൂടെ പറയാനാണ് ഇരുന്നത്, പക്ഷേ ഞാൻ മറന്നുപോയി, വിട്ടുപോയി. ഞങ്ങൾ ഒരു ഷോപ്പിൽ നിന്ന് സ്നിക്കേഴ്സിൻ്റെ കേസർ പിസ്ത ഫ്ലേവറിലുള്ള ചോക്ലേറ്റ് വാങ്ങിച്ച് കഴിച്ചായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ പിസ്തയുടെ ഷെല്ല് കണ്ടു കേട്ടോ. വീഡിയോ ഞങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ചോക്ലേറ്റ്സ് ഒക്കെ മേടിച്ചു കൊടുക്കുമ്പം വളരെ കെയർ ചെയ്താണ് നോക്കാൻ. ഇപ്പോൾ ഈ ചോക്ലേറ്റിൽ തന്നെയല്ലേ ഏതൊക്കെ ചോക്ലേറ്റ് ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, എന്നാലും ശ്രദ്ധിക്കുക. സ്നിക്കേഴ്സിന്റെ എന്താ കേസർ പിസ്ത ഇത് കഴിച്ചിട്ട് നിന്റെ അവസ്ഥ എന്താണ്? പിസ്തയുടെ തോട് കിട്ടി എനിക്ക് ഇതിനകത്ത്. അതെ ഗൈസ്, ഈ കേസർ പിസ്ത കഴിച്ചിട്ട് ഇതിന്ന് പിസ്തയുടെ തോട് ആണ്ട കാണിച്ചു കൊടുത്ത, കയ്യിലിട്ട് കാണിച്ചു കൊടുക്കത്. ഇതാണ്ട് ഇത് പിസ്തയുടെ തോടാണ് കേട്ടാ. ഇത് കൊച്ചു പിള്ളേര് കഴിച്ചു കഴിഞ്ഞാൽ എന്തുമായിരിക്കും അവസ്ഥയല്ലേ? കുഞ്ഞുങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ശരിയാ, തൊണ്ടയ്ക്ക് ഇരുതാണ്ട് കേസർ പിസ്തയുടെ ഈ സാധനം ഞാൻ ഇപ്പൊ ഇവിടെ പരൂര് കടയിൽ കയറി അൽമനാമ കയറി മേടിച്ച അല്ലേ? പിസ്തയുടെ തോട് തോടാണത്. അപ്പൊ മാക്സിമം ഈ സാധനം പിള്ളേർക്ക് മേടിച്ചോടുന്ന ഒഴിവാക്കുക. ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല ഏതൊക്കെ ചോക്ലേറ്റിൽ ഏതൊക്കെ ചോക്ലേറ്റ് എന്തൊക്കെ കാണുമെന്ന് അറിയത്തില്ല. പിന്നെ ഇത് നമുക്കൊരു അനുഭവം വന്നോണ്ട് നമ്മൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതെ, പെട്ടെന്ന് എനിക്ക് ഒരുപാട് സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ നമുക്ക് ഒരുപാട് ലോങ് ആക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇതിവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.